ഹലോ ഫ്രണ്ട്സ്, ഒരു കുഞ്ഞുവാവയുടെ ഫസ്റ്റ് ബർത്ത്ഡേൻ്റെ കേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2 kg വൈറ്റ് ഫോറസ്റ്റ് 2 ടയറായിട്ടാണ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ കസ്റ്റമറിന് ഇട്ട് കൊടുത്ത പിക്ക് അവർ സെലക്ട് ചെയ്ത് അതിലുള്ള ഒരു ഡെക്കറേഷനാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എലിഫൻ്റ് തീമിലായിരുന്നു പറഞ്ഞത്. കുറച്ച് ഫോക്സ് ബോൾസും പിന്നെ കുറച്ച് ലീവ്സും എല്ലാം വെച്ച് സെറ്റാക്കിയ ഒരു കേക്കാണിത്. പിന്നെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നമ്മുടെ ഈ കേക്ക് ഡെലിവറി ഉണ്ടായിരുന്നത് കാപ്പാട് ബീച്ചിലുള്ള ഒരു റിസോർട്ടിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് നമ്മൾ ഡെലിവറി ചെയ്തു. അവരെ ഒരു ഡെക്കറേഷൻ പാർട്ടിൻ്റെ ചെറിയൊരു ഭാഗം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.